ഹലോ ഹായ് നമസ്കാരം. പുതിയൊരു ഫോൺ വാങ്ങിച്ചു. ഈ ഫോൺ ഒരു സെക്കൻഡറി ഫോണായിട്ടാണ്. നിലവിൽ ഞാൻ ഐഫോൺ യൂസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഐഫോൺ 12. അപ്പോൾ അതിൻ്റെ കൂടെ ഒരു സെക്കൻഡറി ഫോണായിട്ടൊരു ഫോൺ വേണമെന്ന് എനിക്ക് തോന്നി. അങ്ങനെ തോന്നാനുള്ള കാരണം ഒരേ ഒരു കാരണമാണ്. ആ കാരണത്തെക്കുറിച്ചൊരു വീഡിയോ എന്തായാലും ഉടനെ തന്നെ ഉണ്ടാവും. പക്ഷേ ഇപ്പോൾ നമുക്ക് Nokia G21 എന്ന് പറയുന്ന ഫോൺ ഒന്ന് അൺബോക്സ് ചെയ്യാം. അതിന് മുമ്പ് നമുക്ക് ആദ്യം ബോക്സിൽ എഴുതിയിരിക്കുന്നത് നോക്കാം. അഡ്വാൻസ് ക്യാമറ വിത്ത് AI ഇമേജിങ്. 50 മെഗാ പിക്സലിൻ്റെ ക്യാമറയാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. F1.7 ആണ് അവർ പറഞ്ഞിരിക്കുന്നത്. 3 ദിവസത്തെ ബാറ്ററി ലൈഫാണ് അവർ പറയുന്നത്. 5050 mAh ബാറ്ററി, USB-C ടൈപ്പ് ചാർജിങ് ആണ്. 18 വാട്ട് ചാർജിങ് സപ്പോർട്ടുള്ള ഫോണാണ്. പക്ഷേ ഫാസ്റ്റ് ചാർജിങ് ചാർജർ അല്ല ഇതിൻ്റെ കൂടെ തരുന്നത്. പിന്നെ ഡിസ്പ്ലേ ആണ് ഇതിൻ്റെ മെയിൻ ഒരു ഹൈലൈറ്റ്. HD+ ഡിസ്പ്ലേ ആണ്. 6.5 ഇഞ്ച് സ്ക്രീനാണ് വരുന്നത്. 90 Hz റിഫ്രഷ് റേറ്റ് പറയുന്നുണ്ട്. അത് സ്ക്രോളിങ്ങിനും കാര്യത്തിനൊക്കെയാണ്. എല്ലാ ആപ്പിനും അത് സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ എന്ന് നമുക്കറിയില്ല. അതുപോലെ തന്നെ സൈഡ് ഫിംഗർ പ്രിൻറ്റ് സെൻസറാണ് കൊടുത്തിട്ടുള്ളത്. ആൻഡ് 2 വർഷത്തേക്കുള്ള OS അപ്ഗ്രേഡും 3 വർഷത്തേക്ക് മാസം സെക്യൂരിറ്റി അപ്ഡേറ്റ്സ്. അതായത് 6 മാസം കൂടുമ്പോൾ ഒരു സെക്യൂരിറ്റി അപ്ഡേറ്റ് അല്ല, മാസം സെക്യൂരിറ്റി അപ്ഡേറ്റ് വരും. ആൻഡ് ഓക്കെ ഗൂഗിൾ സപ്പോർട്ടൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ആക്സസറീസ് ഒക്കെ വാങ്ങാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ ബോക്സിൽ ഇവർ കൊടുത്തിരിക്കുന്ന പ്രൈസിങ് 14,449 രൂപയാണ്. പക്ഷേ ഇത് 12,900 ഞാൻ വാങ്ങിച്ചത്. ആൻഡ് ആൻഡ്രോയിഡ് 1 ആണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ബ്ലോട്ട് വെയേഴ്സും അതുപോലെയുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. തേർഡ് പാർട്ടി സോഫ്റ്റ്വെയർ, അനാവശ്യമായ പരസ്യങ്ങൾ അങ്ങനെയൊന്നും ഉണ്ടാവില്ല എന്നുള്ളതാണ് ഇത് വാങ്ങുമ്പോൾ എൻ്റെ ഏറ്റവും വലിയ ഒരു പ്രതീക്ഷ. ആൻഡ് നമുക്ക് അൺബോക്സ് ചെയ്യാം. നമ്മളിത് അൺബോക്സ് ചെയ്യാമെന്ന് പറയുമ്പോൾ ഷോപ്പിൽ വെച്ചിട്ട് അവർ ഒരു വട്ടം എന്നെ ഓപ്പൺ ചെയ്ത് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു പുതിയ അൺബോക്സിംഗ് അല്ല, ഒരു വട്ടം കഴിഞ്ഞതിന് ശേഷമുള്ള അൺബോക്സിംഗ് ആണ്. സോ അതാണ് ഇതിൻ്റെ കൂടെ ഇൻബിൽറ്റ് വരുന്ന ചാർജർ. ഞാൻ പറഞ്ഞില്ലേ 10 വാട്ടിൻ്റെ ചാർജറാണ് വരുന്നത്. പക്ഷേ 18 വാട്ട് ഫാസ്റ്റ് ചാർജ് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. സോ ഇതാണ് നമ്മുടെ ഫോൺ. വാ, അടിപൊളി. നല്ല വെയിറ്റ് ഫീൽ ചെയ്യുന്നുണ്ട്. അത്രയും വലിപ്പമുണ്ട്. അതാണ് കയ്യിലെനിക്ക് നല്ല വലിപ്പം ഫീൽ ചെയ്യുന്നുണ്ട്. ഫിംഗർ പ്രിൻ്റൊന്നും അങ്ങനെ അധികം പതിയുന്നില്ല കേട്ടോ. ഞാൻ ഒരുവിധം ചരിച്ചൊക്കെ നോക്കുമ്പോഴെനിക്ക് വലിയ കുഴപ്പമായിട്ടൊന്നും ഫീൽ ചെയ്യുന്നില്ല. ആൻഡ് ഇവിടെ ഒരു സ്പീക്കർ ഗ്രില്ല് തന്നെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ സ്പീക്കേഴ്സ് ഉണ്ട്. ഒരു മൈക്ക് ഇവിടെ കൊടുത്തിട്ടുണ്ട്. സെക്കൻഡറി മൈക്രോഫോൺ ഉണ്ട്. ഈ സൈഡിൽ ഇതാണ് ലോക്ക് പ്ലസ് ഫിംഗർ പ്രിൻറ്റ് സ്കാനർ വരുന്നത്. ഇത് വോളിയം ബട്ടൺ, പവർ ബട്ടൺ, സിം എജക്ടർ സിം ട്രേ ഇവിടെ വരുന്നുണ്ട്. നമുക്ക് ഇത് ഓണാക്കാം. സോ ആൻഡ്രോയിഡ് 1 ആണ്. ആവശ്യമില്ലാത്ത സോഫ്റ്റ്വെയറുകളും ശല്യങ്ങളൊന്നും ഉണ്ടാവില്ല എന്നുള്ളതാണ് ഇത് ആദ്യം നമ്മളോട് പറയുന്നത്. അത് ഓണായി വരുമ്പോഴേക്കും നമുക്ക് ബോക്സിലെ മറ്റ് കണ്ടൻസ് എന്താണെന്ന് നോക്കാം. ഒരു സിം എജക്ടർ ടൂള് കൊടുത്തിട്ടുണ്ട്. വാ, ആ നോക്കിയയുടെ സൗണ്ട് കേൾക്കുമ്പോൾ തന്നെ എന്താ ഒരു സുഖം അല്ലേ. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. ഒരു സിം ഇജക്ടർ ടൂള് കൊടുത്തിട്ടുണ്ട്. ടൂള് നമ്മൾ കഷ്ടപ്പെട്ട് പറിച്ചെടുക്കാനുള്ളതാണ്. യെസ്, ഇതാണ് നോക്കിയയുടെ സിം ഇജക്ടർ ടൂള് കൊടുത്തിട്ടുണ്ട്. ഇതിൽ വേറൊന്നുമില്ല. നോക്കിയ ഗെറ്റ് സ്റ്റാർട്ടഡ്, സിം എങ്ങനെ ഇടാം, ബാക്കി ഓരോ പോർട്ട് എന്തിനുള്ളതാണ്, എന്തൊക്കെയാണ് ഫീച്ചേഴ്സ്, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിൻ്റെ സിം സ്ലോട്ട് എന്ന് പറയുന്നത് 2 നാനോ സിമ്മും പ്ലസ് ഒരു മൈക്രോ SD കാർഡും കൂടി സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലാണ്. സിം കാർഡ് ഇടാം, അതിൻ്റെ കൂടെ ഒരു മെമ്മറി കാർഡ് ഇടാം എന്നൊരു പ്രത്യേകത ഉണ്ട്. USB-C ആണ് വരുന്നത്, ടൈപ്പ് C. അപ്പോൾ ഫാസ്റ്റ് ചാർജറിൻ്റെ ബ്രിക്ക് കയ്യിലുണ്ടെങ്കിൽ, എൻ്റെ കയ്യിൽ ഓൾറെഡി ഷവോമി പോക്കോയുടെ ഒരു ചാർജർ ബ്രിക്ക് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് എനിക്കതൊരു പ്രശ്നമാവില്ല. ആൻഡ് പ്രൊഡക്റ്റ് ആൻഡ് സേഫ്റ്റി ഇൻഫോ പേപ്പർ വർക്കുകൾ നൈസ്. ഓക്കെ, അടിപൊളി. ഇതിൻ്റെ കൂടെ ഇവരൊരു പൗച്ച് തരുന്നുണ്ട്. പൗച്ച് നൈസ്, അടിപൊളിയാണ്. അത്യാവശ്യം ക്യാമറ ഈ ക്യാമറ കുറച്ച് പുറത്തേക്ക് തള്ളിയിട്ടാണ് നിൽക്കുന്നത്. ഒരു പ്രത്യേക ഷേപ്പിലാണ്. ഇവിടെ ഒരു അതായത് ഈ ഫ്ലാഷ് വരുന്നത് കുറച്ച് പൊങ്ങിയിട്ടാണ്, അതിൽ നിന്നും കുറച്ചും കൂടി പൊങ്ങിയിട്ടാണ് ക്യാമറ വരുന്നത്. ആൻഡ് ക്യാമറയുടെ ലെൻസസ് കുറച്ച് താഴെയാണ്. അതായത് നമ്മൾ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാലും പെട്ടെന്ന് സ്ക്രാച്ച് ആവാത്ത രീതിയിൽ ചെറിയൊരു ബമ്പ് ക്യാമറയുടെ ആ ലെൻസിന് മുകളിൽ വന്നിട്ടുണ്ട്. ആൻഡ് ഈ കവറും കൂടി വരുമ്പോഴേക്കും ഇറ്റ്സ് കംപ്ലീറ്റ്ലി പ്രൊട്ടക്റ്റഡ്. നമുക്ക് ക്യാമറ നമ്മളിങ്ങനെ വെച്ച് കഴിഞ്ഞാലും ക്യാമറയുടെ മുകളിൽ സ്ക്രാച്ചൊന്നും ആവും, അതൊന്നും പേടിക്കേണ്ട കാര്യമില്ല. ആൻഡ് ഇവരെനിക്കൊരു സ്ക്രീൻ ഗാർഡ് തന്നിട്ടുണ്ട് ഒരു കോംപ്ലിമെൻ്ററി ആയിട്ട്. ഇത് ഞാൻ ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചതാണ്. അപ്പോൾ നമുക്ക് അതിനെക്കുറിച്ച് പറയുന്നതിന് മുമ്പ് അടുത്ത സംഭവം നോക്കാം. യെസ്, ഇതാണ് ചാർജർ. നോക്കിയ എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. അടിപൊളി. ഇവിടെ എന്താ എഴുതിയിരിക്കുന്നത്? 10 വാട്ട് ചാർജറാണ്. ഇറ്റ്സ് നോട്ട് ഫാസ്റ്റ് ചാർജ്. ഇവിടെ ഒരു ഡാറ്റ കേബിൾ വരുന്നുണ്ട്. ഇത് ടൈപ്പ് C കേബിളാണ് വരുന്നത്. ടൈപ്പ് C കേബിൾ എൻ്റെ കയ്യിൽ ഇപ്പോൾ കുറേ ആയി, അതുകൊണ്ട് എന്തായാലും ഇത് തൽക്കാലം പൊട്ടിക്കുന്നില്ല, ഇതിൻ്റെ അകത്തിരിക്കട്ടെ. ആൻഡ് 10 വാട്ടിൻ്റെ ചാർജറിനോട് എനിക്ക് വലിയ താല്പര്യമില്ല.
അതുകൊണ്ട് അതും അവിടെ ഇരിക്കട്ടെ. ഇവർ രണ്ടുപേരും അവിടെ തന്നെ ഇരിക്കട്ടെ, ബോക്സിൽ തന്നെ. ആൻഡ് സിം എജക്ടർ ടൂൾ ഇരിക്കട്ടെ, നമുക്ക് സിം ഇടേണ്ട ആവശ്യം വരുമല്ലോ. നമുക്ക് ഈ സിം എജക്ടർ ടൂളിനെ തന്നെ ഒരു ടൂളാക്കി മാറ്റാം. സോ ഇതാണ് നമ്മുടെ ഫോൺ ഓണാക്കി, അടിപൊളിയായിട്ടുണ്ട്, സൂപ്പർ. ഭയങ്കര ജമ്പ് ചെയ്ത് നിൽക്കുന്ന പോലെ, നമ്മൾ ഒത്തിരി ഒന്നും ബുദ്ധിമുട്ടാത്ത രീതിയിൽ വളരെ ഈസി ആയിട്ട് നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന പോലെയാണ് ഫീൽ ചെയ്യുന്നത്. ക്യാമറ ആപ്പ് സ്റ്റാർട്ട് ചെയ്തു. നമുക്കൊരു കാര്യം ചെയ്യാം, ഇതിനെ തന്നെ വെക്കാം. നമ്മുടെ സിം ഇജക്ടർ ടൂളിൻ്റെ ഒരു ഫോട്ടോ എടുത്തു. ആൻഡ് ഫോട്ടോ നമ്മളൊന്ന് സൂം ചെയ്ത് നോക്കുകയാണ്. നൈസ്. ഇവിടെ ഇപ്പോൾ നമ്മൾ സാധാരണ വീഡിയോ എടുക്കുമ്പോൾ യൂസ് ചെയ്യുന്ന ആ ഒരു സിംഗിൾ ലൈറ്റ് മാത്രമേ വെച്ചിട്ടുള്ളൂ. ആ ലൈറ്റിൽ തന്നെ അത്യാവശ്യം ഡീറ്റെയിൽസ് ഉണ്ട്. നമ്മൾ സൂം ചെയ്ത് പോകുമ്പോൾ അത്യാവശ്യം ക്ലാരിറ്റി ഉണ്ട്. പിന്നെ 50 മെഗാ പിക്സൽ ആണല്ലോ ഒരു പറയുന്നൊരു സൈസ് എന്ന് പറയുന്നത്. നമുക്ക് ഇതിൻ്റെ സൈസ് ഒന്ന് നോക്കാം. 50 മെഗാ പിക്സൽ ഫോട്ടോ 1/5 f1.8 എടുത്തിരിക്കുന്നത്. 3 MB ആണ്, 12.5 അത്രയും മെഗാ പിക്സലിലാണ് ഇവരിപ്പോൾ ഇത് ഷൂട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ 50 മെഗാ പിക്സൽ എവിടെയായിരിക്കും കാണാൻ പറ്റുക? 50 മെഗാ പിക്സലിൻ്റെ ഫോൺ വാങ്ങിച്ചിട്ട് ഡാറ്റ സ്റ്റോറേജ് HDR അത് നമ്മൾ കൊടുത്തിട്ടുണ്ട്. വീഡിയോ റെസൊല്യൂഷൻ ഫുൾ HD വീഡിയോ ആണ് ഇതിൽ ഷൂട്ട് ചെയ്യാൻ പറ്റുക. ഫ്രണ്ട് ക്യാമറ ബാക്ക് ക്യാമറ ഫുൾ HD വീഡിയോ ആണ് ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുക. ഫോട്ടോയുടെ സൈസ് മാറ്റാനുള്ള ഓപ്ഷൻ എവിടെ? 4:3 മാറ്റി നോക്കാം. 1:1 വരാൻ ചാൻസ് ഇല്ല. ഫുള്ള് കൊടുത്തു. ഓക്കെ, ഫുള്ള് കൊടുത്തിട്ട് നമ്മളൊരു ഫോട്ടോ എടുക്കണം. ഫോട്ടോ എടുത്തു. ആ ഫോട്ടോയുടെ ഡീറ്റെയിൽസ് എടുത്തു. അത് 7.5 MB ഉള്ളൂ. മെഗാ പിക്സലൊക്കെ ചെറുതായി വരുവാണല്ലോ. 16:9 നമ്മളൊരു ഫോട്ടോ എടുക്കുന്നു. അതിൻ്റെ സൈസ് നമ്മൾ നോക്കുന്നു. അത് 9 മെഗാ പിക്സലാണ്. ഇത് കൊള്ളാലോ. ഇതാണ് 50 മെഗാ പിക്സൽ. നമുക്ക് 50 മെഗാ പിക്സലിൻ്റെ ഒരു ഫോട്ടോ എടുത്ത് നോക്കാം. ഓക്കെ, 50 മെഗാ പിക്സലാണേ. നമ്മൾ സൂം ചെയ്ത് ഏകദേശം ഇവിടെ എത്തുമ്പോൾ തന്നെ ഇത് പോയി. ഒരു 100% 50 മെഗാ പിക്സലിനുള്ള ഒരു ഫോട്ടോ ഇല്ല. പറയുമ്പോൾ ഒരു 50 മെഗാ പിക്സലിന് വേണമെങ്കിൽ നമുക്ക് പറയാൻ തോന്നുന്നു. അത് നമ്മളതിൻ്റെ സൈസ് ആണ് നോക്കിയില്ല. ഓക്കെ, 49.9 10 MB ഉള്ളൂ. 50 മെഗാ പിക്സൽ 10 MB ഉള്ളൂ. എൻ്റെ ഇരിക്കുന്ന iPhone 12 ഞാനൊരു ഫോട്ടോ എടുത്താൽ എനിക്ക് എങ്ങനെ പോയാലും 5 MB 6 MB കിട്ടും. 12 മെഗാ പിക്സലോ എന്തോ ഉള്ള അതിൻ്റെ ക്യാമറ. എനിവേ, അത് ഞാൻ നോക്കുന്നേ ഇല്ല. കാരണം 12,000 രൂപയ്ക്ക് ഒരു ഫോൺ എടുത്തിട്ട് 50 മെഗാ പിക്സലിൻ്റെ ഫോട്ടോ 50 മെഗാ പിക്സലായിട്ട് തന്നെ കിട്ടണം, അത്രയും സൂം ചെയ്യാൻ പറ്റണം എന്നുള്ള വാശിയൊന്നും നമുക്കില്ല. ആൻഡ് അത്യാവശ്യം വളരെ ഫ്ലൂയിഡായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ഒന്നിനും ഒരു ബുദ്ധിമുട്ടുള്ളതുപോലെ ഒരു ലാഗ് ഉള്ളതുപോലെ തോന്നുന്നില്ല. 4 GB റാം ആണുള്ളത്, 64 GB ഇൻറ്റേർണൽ സ്റ്റോറേജ് ആണ്. നമുക്ക് ഇതിൻ്റെ സിം ട്രേ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഓക്കെ, ആസ് യു ക്യാൻ സീ 2 നാനോ സിമ്മും ഒരു മൈക്രോ SD കാർഡും വെക്കാനുള്ള സ്ലോട്ടുണ്ട്. അടിപൊളിയാണ്. നമുക്ക് അങ്ങനൊരു പർപ്പസിനാണെങ്കിൽ ഇതാണ് Nokia G21. താങ്ക് യു സോ മച്ച് ഫോർ വാച്ചിങ് ദിസ് വീഡിയോ. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.